ഇനി ഞാൻ പറയാൻ പോകുന്ന 2-3 വരികളും എൻ്റെ അച്ഛൻ പാടുന്നത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അതൊക്കെ എൻ്റെ അച്ഛൻ എഴുതിയതാണ്, അവർ അഭിനയിച്ച നാടകത്തിലുള്ള ഇതൊക്കെയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും അതിൻ്റെയും വരികളെ കുറച്ചറിയാം, പക്ഷെ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനത് പാടുമ്പോൾ എത്ര കണ്ട് ശരിയാവുമെന്നും എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ്റെ ഓർമ്മകളിൽ വളരെ കുറച്ച് മായാതെ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളിൽ ഒന്നാണ് ഈ ഗാനങ്ങൾ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അച്ഛനെ ഓർക്കുമ്പോൾ ഈ പാട്ട് പാടുമ്പോൾ എൻ്റെ അച്ഛൻ കളിക്കുമായിരുന്നു, ആ പാട്ടിൻ്റെ താളത്തിനൊത്ത് കളിക്കുമായിരുന്നു. അപ്പോൾ ആ ഡാൻസും എന്നെ പഠിപ്പിച്ച എന്താണ് സ്റ്റെപ്പുകളൊക്കെയാണ് ഞാൻ ഓർത്തെടുക്കുന്നത്. അപ്പോൾ ആ 2 പേരും ഞാനൊന്ന് മൂളാം. ഈ പാട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പാട്ട് അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ആ പാട്ട് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഒരു മോഹം. കാരണം ഓർമ്മകൾ നമുക്കെന്നും ഓർമ്മകളായി തന്നെ നിൽക്കും. തിരിച്ച് നമുക്കത് ഓർത്തെടുക്കാനേ പറ്റൂ. പഴയ കാലത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ അതുപോലെ ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതത്തിൽ വരട്ടെ എന്ന് പറഞ്ഞാലോ വരാനോ ഒന്നും കഴിയില്ല, നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് തിങ്കളും തളിരോളിയും ബഹുബെങ്ക ആളി ചിങ്കരവും തങ്കും പൂങ്കാവു തോറും കളി തിങ്ക കളിയാടി പാടി തെയ്ത്തോം തിമിതാതയ്യത്തോം തിമി തെയ്ത്താങ്കിണ തരികിടതോ തെയ്ത്തോം തിമിതാതയ്യത്തോം തിമി തെയ്ത്താങ്കിണ തരികിടതോ തങ്കും പൂങ്കാവു തോറും കളി തിങ്ക കളിയാടി പാടി. ആ വരികളാണ് 4 വരികൾ. സംഭവം ഇതിൻ്റെ അർത്ഥം എനിക്ക് വലുതായിട്ടൊന്നും എൻ്റെ മനസ്സിൽ എന്തൊക്കെ രൂപങ്ങൾ ഓടിച്ചാടി വരുന്നുണ്ടെങ്കിലും അതാണോ ശരിക്കും അതിൻ്റെ അർത്ഥം എന്നുള്ളത് എനിക്കറിയില്ല. കാവിൽ, അതായത് കാവുകളിൽ ആടിപ്പാടി, അതായത് കാവ് ക്ഷേത്രത്തിൻ്റെ കാവിൽ ഉത്സവം വന്ന സമയത്ത് ഡാൻസ് കളിച്ചു എന്നാണ് ആ ലാസ്റ്റ് വരുന്ന വരികളിൽ വരുന്നതെന്നാണ് എനിക്ക്. തിങ്കളും തളിരൊളിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് അത് പറയാൻ എനിക്കറിയില്ല. തിങ്കളും തളിരോളിയും ബഹുബെങ്ക ആളി ചിങ്കരവും തങ്കും